Hello everyone, welcome back to Nijo Vlogs. മാൾട്ടയിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം ഈ മാൾട്ടയിൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്, അതുപോലെ തന്നെ ഭയങ്കര തണുപ്പുമാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ പനിയും ചുമയൊക്കെ പിടിച്ചു. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും തന്നെ ഇങ്ങനത്തെ ഓരോരോ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഞാനിപ്പോൾ പാർട്ട് ടൈം ജോബിൽ വന്നേക്കുവാണ്. അപ്പോൾ ഓൾറെഡി നമ്മളിവിടെ നേരത്തെ തന്നെ അവൈലബിലിറ്റി കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊട്ടും ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പാരസെറ്റമോളൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ പനിയും ചുമയൊക്കെ വരുമ്പോൾ ഒരുപാട് ഒറ്റമൂലികളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യില്ലേ, അതുപോലെ ഒരു ഒറ്റമൂലി ഇവിടുന്ന് കിട്ടി. അപ്പോൾ ഞാൻ ഇവിടെയുള്ള മൾട്ടീസ് നമ്മുടെ ഓണറിനോട് പറഞ്ഞു. വളരെ സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ എൻ്റെ കൂടെ ഉള്ള ആൾക്കാർ, മൾട്ടീസുകാർ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു, ഈ സാരില്ല, എല്ലാവർക്കും സിക്കാണ്, ഈ ഒരു സമയം ഭയങ്കരമായിട്ട് സിക്ക് വരുന്ന സമയമാണ്, അപ്പോൾ നിനക്ക് ഞാനൊരു ഒറ്റമൂലി തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു. എനിക്കത് അറിയില്ലായിരുന്നു. അതൊരു ചിക്കൻ സൂപ്പാണ്. അപ്പം ഞാനതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കാരണം എനിക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ ഇനി അറിയില്ലാത്ത ആൾക്കാർക്ക് ആർക്കെങ്കിലും ഉപകരിക്കുവാണെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ചിക്കൻ സൂപ്പാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നമ്മൾ ഈ ഒരു സമയത്ത് സൂപ്പുകൾ ധാരാളമായിട്ട് കഴിക്കണം. എനിക്ക് സൂപ്പൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കൊരു റെഡിമെയ്ഡ് ആയിട്ടുള്ള സൂപ്പ് തരാം. ചിക്കൻ സൂപ്പാണ്. ചിക്കൻ ഐറ്റംസ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി വാമായിട്ടിരിക്കും. പിന്നെ നമ്മളാണെങ്കിൽ ഒരുപാട് സമയം കാറിലൊന്നും യാത്ര ചെയ്യുന്ന ആളുകളല്ലല്ലോ, ബസ്സിലൊക്കെ പോകുമ്പോൾ ഒരുപാട് തണുപ്പുമായിട്ട് എക്സ്പോഷർ ആയിട്ടാണ് എനിക്ക് അങ്ങനെ സിക്കായത്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും സിക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സൂപ്പ് കഴിച്ചാൽ മതി. എനിക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അറിഞ്ഞപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടും നല്ലൊരു ആശ്വാസമുണ്ട്. അപ്പോൾ അറിയില്ലെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് അതിൻ്റെ ഒരു പാക്കറ്റ്. ഇതിൻ്റെ മെയിൻ പാക്കറ്റ് അവരുടെ കയ്യിലില്ല, കാരണം സാഷയായിട്ട് എനിക്ക് കൊണ്ടു തരുകയോ ചെയ്തത്. അതിൻ്റെ കൂടെ പിന്നെ അവർ ഉപയോഗിക്കുന്ന സ്ലിം ചെയ്യാനുള്ള സൂപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇത് ചിക്കൻ സൂപ്പാണ്. കപ്പ സൂപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ നിങ്ങൾ തപ്പുവാണെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. നമ്മുടെ ഒരു ചുക്ക് കാപ്പിയൊക്കെ കഴിക്കണ ഒരു എഫക്റ്റാണ്. ഇത് മെയിനായിട്ട് ചിക്കനും ലീക്കും ആണെന്നാണ് ഇത് കണ്ടൻസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നോ പ്രിസർവേറ്റീവ്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ കളേഴ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊരു മെഡിസിനൽ പർപ്പസിനാണ് അവർ ഉപയോഗിക്കുന്നതെന്നാണ് ഇത് എന്നോട് പറഞ്ഞത്. ഇത് മിക്സ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മളൊരു കപ്പ് എടുക്കുക, അതിലേക്കൊരു ഈ പൗഡർ ഫുള്ള്, ഈ സാഷയിൽ ഉള്ള പൗഡർ ഫുള്ള് ഇട്ടിട്ട് ചൂടുവെള്ളം, നല്ല ഹോട്ടായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് എടുത്തിടുക. അതിൻ്റെ അകത്തൊക്കെ മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാരണ ചായ അല്ല, അതിനേക്കാളും കുറച്ചും കൂടി കൺസിസ്റ്റൻസി കൂടുതലാണ്. അപ്പോൾ അതുപോലെ കുടിച്ചാൽ മതി. സാധാരണ നമ്മുടെ ഡെയിലി കുക്കിംഗ് സ്റ്റൈലിലും നമ്മളുടെ ഫുഡിങ് സ്റ്റൈലിലും സൂപ്പ് നമുക്കില്ലാത്തതാണ്. അപ്പോൾ ഇവർ പറഞ്ഞാൽ ഇത് ആർക്കെങ്കിലും ഉപകരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഉപകരിക്കുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ മാൾട്ടയിൽ പനിയും ചുമയൊക്കെ ബുദ്ധിമുട്ടിരിക്കുന്ന മലയാളികൾക്ക് ഒരു റെമഡി ആയിക്കോട്ടെ മൾട്ടി സ്റ്റൈൽ ഓഫ് സൂപ്പ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. സ്റ്റേ ഹെൽത്തി ആൻഡ് സ്റ്റേ ബ്ലെസ്ഡ്. താങ്ക് യു.